പ്രാർത്ഥിക്കട്ടെ. നമുക്കൊരു ചെറിയ പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. സർവശക്തനായ ഈശോയെ, ഞങ്ങളെ മുഴുവനായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ ഒരാഴ്ചക്കാലം ഞങ്ങളെ ഈ മഹാമാരിയിൽ നിന്നും എല്ലാവിധ ആപത്തുകളിൽ നിന്നും സംരക്ഷിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങളുടെ സംരക്ഷണത്തിനായി ഞങ്ങളുടെ അരികത്തുണ്ടായിരിക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾ പഠിക്കുന്നതും അറിയുന്നതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും അങ്ങ് നിറച്ചു നിർത്തണമേ. ആമേൻ. എങ്ങനെ ഇരിക്കുന്നു കൂട്ടുകാരെ? എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്ന വീട്ടിലെ ആർക്കും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ സ്റ്റേ ഹോം, സ്റ്റേ സേഫ്, സ്റ്റേ ഹോം എന്നാണ് നമുക്കിപ്പോൾ ഉള്ള ഒരു പുതിയ രീതി. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിരിക്കുക. വീട്ടിലിരുന്ന് എല്ലാ പഠനവും, നമ്മുടെ മതബോധനമായാലും സ്കൂൾ വിദ്യാഭ്യാസം ആയാലും എന്തുതന്നെയായാലും അത് നിങ്ങൾ വീട്ടിലിരുന്ന് നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെന്ന് ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഓൺലൈൻ കേറ്റീസം തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ചിലപ്പോൾ ഉണ്ടായിട്ട് വരാം. എന്നായാലും നമ്മൾ രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയത്. ഈശോ ദൈവപുത്രൻ, ഈശോ ലോക രക്ഷകൻ. അപ്പോൾ നിങ്ങൾക്ക് പുസ്തകം കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു ടീച്ചർ. പുസ്തകം കിട്ടിയവർ അതൊന്ന് വായിച്ച് നോക്കുക. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞ ആക്ടിവിറ്റി ഈ ഒരാഴ്ചക്കാലം നിങ്ങൾക്ക് ചെയ്യാനുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ചെയ്തിട്ട് നമ്മുടെ കേറ്റീസം നോട്ട്ബുക്കിൽ എഴുതി വെക്കേണ്ടതായിരുന്നു. എഴുതി വെക്കുക. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ടീച്ചറെ കാണിച്ചു തന്നാൽ മതി. ഓക്കെ. അപ്പോൾ ആ രണ്ട് ആശയങ്ങളുടെ കൂടെയാണ് ഇനി നമ്മൾ അടുത്ത രണ്ട് ആശയങ്ങൾ കൂടി അതിനോട് ചേർത്ത് പഠിക്കുകയാണ്. ഈ ആഴ്ചയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങളാണ് ഈശോ എൻ്റെ രക്ഷകൻ, ഈശോ ഏക രക്ഷകൻ. ഈ രണ്ട് ആശയങ്ങളാണ് ഈ ആഴ്ചയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈശോ ഏക രക്ഷകൻ എന്താണ് ഈ ആശയം? എന്താണ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ടോപ്പിക്ക് നമ്മൾ എങ്ങനെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്? ഈശോ ഏക രക്ഷകൻ. ഈശോ തന്നെ അല്ലെങ്കിൽ പിതാവായ ഈശോ മിശിഹ തന്നെ ഇതിനൊരു ഉദാഹരണം അല്ലെങ്കിൽ ഇതിനൊരു എവിഡൻസ് കൊടുക്കുന്നുണ്ട്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലെത്തുന്നില്ല. അപ്പം അതിന് എന്താ മനസ്സിലാക്കുന്നത് നമ്മളെല്ലാവരും? ഈശോ തന്നെ എന്താണ്? ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള ഏക രക്ഷകനാണ് എന്ന ആശയമാണ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ മിസ്റ്റർ പൗലോസിൻ്റെയും മിസ്റ്റർ പത്രോസിൻ്റെയും ഒക്കെ പഠനങ്ങളും പ്രബോധനങ്ങളും ഒക്കെ ഇതിനോട് കൂടി ചേർത്ത് വായിക്കാവുന്നതാണ്. അപ്പോൾ മിസ്റ്റർ പത്രോസിൻ്റെ പ്രബോധനങ്ങളിൽ പറയുന്നുണ്ട് എന്താണ്? ദൈവത്തിനെയും മനുഷ്യനെയും തമ്മിൽ യോജിപ്പിക്കുന്ന അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന ഏക മധ്യസ്ഥൻ ഒരാളേ ഉള്ളൂ. അതാണ് നമ്മുടെ കർത്താവായ മിശിഹ. അപ്പം ഇതിനൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? നമ്മൾ രക്ഷിക്കാൻ, ലോകത്തെ രക്ഷിക്കാനായിട്ട് വന്ന ഏക വ്യക്തിയാണ്, ഏക രക്ഷകനാണ് നമ്മുടെ കർത്താവായ ഈശോ. അപ്പം ഈ ആശയമാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. അതുപോലെ തന്നെ ആധുനികമായ ഈ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള രണ്ടാം വത്തിക്കൽ കൗൺസിലിൻ്റെ പഠനരേഖകളിലെല്ലാം ഈ ഒരു ആശയം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കത്തോലിക്ക സഭയുടെ പ്രബോധന ഗ്രന്ഥങ്ങളിലും ഈശോയാണ് ഏകരക്ഷകൻ എന്നുള്ള ആശയം നമുക്ക് കാണാം. അതിന് ഉദാഹരണമായിട്ട് നമുക്ക് കാണുന്നത് ആധുനിക കാലത്ത് രണ്ടാം വത്തിക്കൽ കൗൺസിലിന്റെ പ്രമാണരേഖകളിലെ മനുഷ്യരക്ഷകൻ, കർത്താവായ ഈശോ, ഏഷ്യയിലെ സഭ, ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് പ്രമാണരേഖകൾ നമ്മൾ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ടീച്ചർ ഒന്നുകൂടി വായിക്കുകയാണ്. എന്താണ്? മനുഷ്യരക്ഷകൻ, കർത്താവായ ഈശോ, ഏഷ്യയിലെ സഭ എന്നീ പ്രബോധന രേഖകൾ. ഈ മൂന്ന് പ്രബോധന രേഖകൾ നിങ്ങളൊന്ന് ടെക്സ്റ്റിൽ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. കാരണം എന്താ? നമുക്ക് വൺ വേർഡിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഏതാണ് പ്രധാനപ്പെട്ട മൂന്ന് പ്രബോധന രേഖകൾ? മനുഷ്യരക്ഷകൻ, കർത്താവായ ഈശോ, ഏഷ്യയിലെ സഭ. അതുപോലെ തന്നെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ എന്തിനെ കുറിച്ച് പറയുന്നുണ്ട്? ഈശോ ഏക രക്ഷകനാണ് എന്ന ആശയമാണ് കൂടുതൽ ഊന്നി പറയുന്നത്. അപ്പൊ ഇതിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഈശോയാണ് ഏക രക്ഷകൻ. ഇനി അടുത്തൊരു കാര്യത്തിൽ അടുക്കുകയാണെങ്കിൽ എന്താണ്? ലോകത്തെ മുഴുവൻ രക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ള ഏക രക്ഷകനാണ് ഈശോ. ഇനി പല മറ്റു മതങ്ങൾ നമുക്കറിയാം. ഹിന്ദുമതം, ജൈനമതം, ബുദ്ധമതം, മുസ്ലിം മതം, അങ്ങനെ പല മതങ്ങളുള്ള മതങ്ങൾ നിറയെയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ ആ ഇന്ത്യയിൽ അല്ലെങ്കിൽ ആ മതങ്ങളിലെല്ലാം തന്നെ ഇതേപോലുള്ള പല രക്ഷകരെ, ലോകത്തിന് രക്ഷ നൽകാനുള്ള അല്ലെങ്കിൽ ലോകത്തെ രക്ഷിക്കാനുള്ള രക്ഷകനെ കുറിച്ചുള്ള പലവിധ പ്രബോധനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രബോധനത്തിൻ്റെ ഒക്കെ പൂർത്തീകരണമാണ് നമ്മുടെ കർത്താവായ യേശു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ഈശോയാണ് ഈ ലോകത്തിൻ്റെ ഏക രക്ഷകൻ. അത് നമ്മുടെ ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ
ഇതിനെക്കുറിച്ചുള്ളൊരു അവലോകനം നൽകുന്നുണ്ട്. അതായത് പൂർവ്വകാലങ്ങളിൽ ദൈവം പ്രവാചകന്മാരിലൂടെയും പുരോഹിതന്മാരുടെയും രാജാക്കന്മാരുടെയും, നമുക്കറിയാം രാജാക്കന്മാര്, പുരോഹിതര്, പ്രവാചകര്, ഇവരൊക്കെയായിരുന്നു പൂർവ്വകാലത്തിലെ ജനങ്ങളെ, നമ്മുടെ പൂർവികർ. ഇപ്പോൾ സീനായ് മരുഭൂമിയിലൊക്കെ നമ്മുടെ പൂർവികരെയൊക്കെ ഇസ്രായേൽ ജനത്തെയൊക്കെ നയിച്ചതൊക്കെ ഈ പറയുന്ന പല രാജാക്കന്മാരിന് ശേഷം, കാനാൻ ദേശത്തെത്തിയ ശേഷം രാജാക്കന്മാരും പ്രവാചകന്മാരും പുരോഹിതന്മാരും ഒക്കെ അവർ നയിക്കാനായിട്ടുണ്ടായി. അപ്പൊ അവരിലൊക്കെ ആ പ്രബോധനങ്ങളിലൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പ്രവാചകന്മാരും പുരോഹിതന്മാരും ഒക്കെ പറയുന്നത് ഒരു രക്ഷകനെ കുറിച്ചാണ്. ആ രക്ഷകനാണ് നമ്മുടെ കർത്താവായ യേശു. അപ്പൊ ഈ പ്രബോധനങ്ങളുടെ, പ്രവാചകന്മാരുടെയൊക്കെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് നമ്മുടെ കർത്താവായ യേശു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആ ഒരു ആശയമാണ് എന്ത്, ഈശോ ഏകരക്ഷകൻ എന്ന ഈ പോയിന്റിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് അതിൽ അണ്ടർലൈൻ ചിന്തിക്കുന്ന ഒരു പോയിന്റാണ്, മിശിഹായിലൂടെയാണ് ദൈവിക വെളിപാടിന്റെ പൂർണ്ണത നമുക്ക് ലഭിക്കുന്നത്. മിശിഹായിലൂടെയാണ് ദൈവിക വെളിപാടിന്റെ പൂർണ്ണത. അപ്പോൾ കാലാകാലങ്ങളിലായി ദൈവം പ്രവാചകന്മാരിലൂടെയും പിന്നെ രാജാക്കന്മാരിലൂടെയും അതുപോലെ തന്നെ വ്യത്യസ്തമായ പ്രവചനങ്ങളിലൂടെയും എന്ത് വെളിപ്പെടുത്തിയ രക്ഷയുടെ പൂർത്തീകരണമാണ് നമ്മുടെ കർത്താവായ മിശിഹ. അപ്പൊ ഈ കാര്യങ്ങൾ, ഇതാണ് നമ്മുടെ മനസ്സിൽ അടിയുറച്ച് ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ നമ്മൾ ഇത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ആശയം. എന്താണ്? ഈശോ ഏക രക്ഷകൻ. ഇനി നമ്മളെല്ലാവർക്കും നമുക്കറിയാം, നമ്മളെല്ലാവരും ക്രൈസ്തവരാണ്, മാമോദിസ സ്വീകരിച്ച് ക്രിസ്തു മതത്തിലേക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ കത്തോലിക്ക സഭയിലേക്ക് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇനി ഈ ക്രൈസ്തവരല്ലാത്തവരെ, അതായത് ഈശോനെ കുറിച്ച് അറിയോ, ഈശോ ക്രിസ്തു ആരാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ക്രിസ്തു മതം എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാരുണ്ടാവാം. അപ്പൊ അവരിൽ എങ്ങനെയാണ് ഈ രക്ഷ സംജാതമാകുന്നത്? അവരിൽ രക്ഷ സംജാതമാകുന്നത് അവരുടെ സൽപ്രവർത്തികൾ മൂലം. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു വ്യക്തി, അത് നമ്മുടെ ക്രിസ്തു മതത്തിലില്ലാത്ത ഒരാളാണ്, പക്ഷെ ആള് ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നു, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന കുറേ പ്രവർത്തികൾ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന പല മഹാന്മാരും സ്വന്തം സുഖത്തിന് വേണ്ടിയല്ലാണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി, മറ്റുള്ളവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ ജീവനെ ഉതകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. പ്രവർത്തികൾ അത് ക്രൈസ്തവരായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ ചേരണമെന്നില്ല, കത്തോലിക്കനാവണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയാണ്, അങ്ങനെ അവരിലൂടെയും ആ സൽപ്രവർത്തികൾ മുഖേന അവരെ രക്ഷ പ്രാപിക്കും. അപ്പൊ ആ സൽപ്രവർത്തികൾ മുഖേന രക്ഷ പ്രാപിക്കുമ്പോൾ അവരെന്തിനാണ് ചേരുന്നത്? ഈ ഈശോ അല്ലെങ്കിൽ രക്ഷകൻ ഈശോ എന്നുള്ള ആ രക്ഷയിലേക്കാണ് അവരും വന്നു ചേരുന്നത്. അപ്പൊ ഈ ഒരു ആശയം കൊണ്ട് അതിലുണ്ട് എന്താണ്, ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാത്ത വ്യക്തികൾ എങ്ങനെയാണ് രക്ഷ പ്രാപിക്കുന്നത്? അവരെ എന്ത് ചെയ്യണം? അവരുടെ സൽപ്രവർത്തികൾ മൂലം രക്ഷ പ്രാപിക്കുന്നു. അപ്പൊ ഈ ആശയങ്ങളാണ് ഈശോ ഏകരക്ഷകൻ എന്ന ഈ പോയിന്റിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വായിക്കുക. ഇനി അടുത്ത പോയിന്റിൽ കിടക്കുകയാണ്. അടുത്ത പോയിന്റാണ് ഈശോ എൻ്റെ രക്ഷകൻ. ഇത് ഓരോരുത്തരും സ്വന്തം മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇവിടെ ഇതിനു മുന്നേ ഈശോ, നമ്മൾ ആദ്യത്തെ ഭാഗത്ത് കണ്ടു, ഈശോ ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഒരു സന്ദർഭത്തിൽ ശിഷ്യന്മാരുടെ ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അപ്പോൾ സ്നേഹന്മാർ വേഗം ഓരോരുത്തർ പറഞ്ഞു, അങ്ങ് യോഹന്നാനാണ്, മരിച്ചുപോയ യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നുണ്ട്. ചിലവർ പറയുന്നുണ്ട് ജെറമിയ പ്രവാചകനാണ്, ചിലവർ പറയുന്നുണ്ട് ഏലിയ പ്രവാചകന്മാരാണ്, മറ്റൊരു പറയുന്നത് പ്രവാചകന്മാരിൽ ആരോ ഒരാളാണ്. അങ്ങനെ പല പല അഭിപ്രായങ്ങളാണ് ഈശോയെ കുറിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്, ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈശോ ചോദിക്കുന്നത്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അപ്പോൾ ഉടനെ പത്രോസ് ചാടി എന്നിട്ട് പറയും, എന്താ പറയാ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ ആ ഒരു ആഴമേറിയ അനുഭവം, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പറയാൻ പത്രോസിനെ തോന്നിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത കാര്യം എന്താണ്? അപ്പോൾ തന്നെ ഈശോ പറയുന്നുണ്ട്, രക്തങ്ങളല്ല, അല്ലെങ്കിൽ അങ്ങനെ ലൗകികമായ ചിന്തകളല്ല നിന്നെ ഇത് പറയിപ്പിച്ചത്. പ്രത്യുത എന്താണ്? ശിമിയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. അതാണ് ഈശോ പറയുന്ന ആശയം. മാംസരക്തങ്ങളല്ല എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് ലൗകികമായ ചിന്തകളല്ല, അതിലുപരി പിതാവായ ദൈവമാണ്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവായ ദൈവമാണ് ഇത് നിനക്ക് വെളിപ്പെടുത്തിയത്. അപ്പൊ ഇങ്ങനെ ഒരു ഉറച്ച ബോധ്യം, ഈശോ എൻ്റെ രക്ഷകനാണ്, ഈശോ എൻ്റെ രക്ഷകനാണ് എന്നുള്ള ഉറച്ച ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുന്നത് എങ്ങനെയാണ്? നമ്മൾ ക്രിസ്ത്യാനായതുകൊണ്ട് മാത്രം ആ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാവില്ല. നമ്മളിലുള്ള അനുഭവത്തിലൂടെ നമ്മളത് മനസ്സിലാക്കിയെടുക്കണം. ആ ഒരു അനുഭവമാണ് വിശുദ്ധ പത്രോസ് ഇവിടെ പ്രകടിപ്പിച്ചത്. എന്താണ്? നീ
ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അങ്ങനെ പറയിപ്പിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കാൻ ചാടി എഴുന്നേറ്റ് ബാക്കി ശിശുമാരൊക്കെ അവിടെ ഇരുന്ന് എന്താണ് നമ്മൾ നോക്കിയിരിക്കുകയായിരുന്നു. പത്രോസ് ഉടനെ ചാടി പറഞ്ഞു. കാരണം പത്രോസിന് അത്ര വലിയ അറിവൊന്നുമില്ല. പക്ഷെ ഇത്രയും നാൾ ഈശോയുടെ കൂടെ നടന്ന് ഈശോ പ്രവർത്തിച്ച അനുഭവങ്ങൾ, അത്ഭുതങ്ങൾ കണ്ട് അല്ലെങ്കിൽ ആ ആശയങ്ങളിലൂടെ പെട്ടെന്ന് ദൈവികമായ വെളിപ്പെടുത്തൽ പത്രോസിലൂടെ പുറത്തേക്ക് വരികയാണ്. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അതുപോലെ ഈശോ നമ്മളോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക്, അല്ലെങ്കിൽ ഈശോ ഓരോരുത്തരും സ്വന്തം മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഈശോ എനിക്ക് ആരാണ്? അപ്പൊ നമ്മൾ എന്ത് ഉത്തരമാണ് നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുക? ഈശോ എനിക്ക് ആരാണെന്ന് ചോദിച്ചാൽ ഈശോ എന്താ നിങ്ങൾ പറയാ? ഈശോയോട് പറയാ, എന്താ പറയാ? എനിക്ക് ഇത് ഞാൻ ഇത്ര മാത്രം പഠിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ കുറെ കഷ്ടപ്പെട്ടു, കുറെ പരിത്യാഗം ചെയ്തു, എന്നാലും എനിക്ക് കഷ്ടപ്പാടല്ലല്ലോ. അങ്ങനെയൊക്കെ കുറെ നമ്മൾ ലൗകികമായ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്തിൽ കാണുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ച് എനിക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു പരിത്യാഗ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ട് എനിക്ക് നല്ലൊരു മാർക്ക് കിട്ടണില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജീവിതാവസ്ഥ ഉണ്ടാവണില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ കുറെ കൊച്ചു കാര്യങ്ങൾ. അതിലുപരിയായിട്ട് നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വരുമ്പോൾ ചിന്തിക്കുക, അതിലുപരി അതിലൂടെ വെളിവാകുന്ന ദൈവത്തിന്റെ മഹത്വം, അല്ലെങ്കിൽ അതിലൂടെ ദൈവം നിങ്ങൾക്ക് നൽകുന്ന ദൈവികമായ ചില വെളിപാടുകൾ, അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു സംഭവം എന്തെങ്കിലും വീട്ടിൽ വഴക്ക് പറഞ്ഞു, അപ്പോൾ നമുക്ക് ആ കാര്യത്തിന് നിന്ന് ഫ്രണ്ട്സൊക്കെ കൂടി സിനിമയ്ക്ക് പോവാണ്, അപ്പോൾ ഞാൻ പൊട്ടിച്ച് വെച്ചു, നീ ഇന്ന് പോകണ്ടാന്ന് അപ്പം പറഞ്ഞു. അപ്പം എന്നാൽ വേണ്ട, അപ്പൊക്ക് വിഷമമായി, എനിക്ക് പോകാൻ പറ്റിയില്ലല്ലോ. പക്ഷെ അന്ന് ചിലപ്പോൾ അവർ പോണ വഴിക്ക് ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പോണ വഴിക്ക് ഒരു വണ്ടിയുടെ ചെറുതായിട്ടൊന്ന് ഉരസി വീണു, രണ്ടാളുടെയും കൈയും കാലൊക്കെ ഒന്ന് പൊട്ടി. അപ്പം എന്താ സംഭവിക്കുന്നത്? അപ്പം പോയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ നമുക്കുള്ളൂ. പക്ഷെ അതിലൂടെ ദൈവം നമുക്ക് എന്താ വെളിപ്പെടുത്താൻ വലിയ അപകടത്തിൽ നമ്മെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമുക്കുണ്ടാകുന്ന അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അതിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്ന ദൈവിക രഹസ്യങ്ങൾ. അപ്പൊ ഈ ഒരു ആശയമാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. എന്താണ്? ഈശോ എനിക്ക് ആരാണ്, ഈശോ എൻ്റെ രക്ഷകൻ. ഈ ഒരു ആശയമാണ് നമ്മൾ ഇതാണ് നമ്മൾ ഈ പാഠത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുകയാണ്, എന്ത്? ഈശോ എനിക്ക് ആരാണ്? ഈശോ എനിക്ക് എൻ്റെ രക്ഷകനാണോ, എൻ്റെ സഹായകനാണോ, അതല്ലെങ്കിൽ എൻ്റെ അപ്പച്ചനാണോ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനാണോ? ഏത് രീതിയിലാണ് ഈശോ എനിക്ക് അനുഭവവേദ്യമാകുന്നത്? അപ്പോൾ ഈ ഒരു ആശയം നമ്മളുടെ ഉള്ളിലേക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇനി അതാണ് നമ്മൾ അവസാനത്തെ ഒരു പോയിന്റിലേക്ക് എത്തിക്കുന്നത്. അതായത് നമ്മൾ ഈ പറയുന്ന കുറേ വാക്കുകൾ കൊണ്ട് പറയുന്ന ഒരു അനുഭവമല്ല, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് പറയുന്ന മാത്രം ചെയ്യാതെ എന്ത് ചെയ്യണം? ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നമുക്കത് ഹൃദയം കൊണ്ട് അനുഭവിക്കാൻ കഴിയണം. വ്യക്തിപരമായി നമുക്ക് അവിടുത്തെ രക്ഷകനായി സ്വീകരിക്കാൻ പറ്റണം. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അവിടുത്തെ വചനങ്ങൾ പാലിക്കണം, അവിടുത്തെ പ്രമാണങ്ങൾ അനുസരിക്കണം, അവ ഏറ്റുപറയണം, അതുപോലെ തന്നെ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് പറ്റണം. അപ്പം മാത്രമാണ് നമ്മൾ അറിഞ്ഞ ഈശോയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ഈ രണ്ട് ആശയങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. എന്താണ്? ഈശോ എൻ്റെ രക്ഷകൻ, ഈശോ ഏക രക്ഷകൻ. അപ്പം ഈ ആശയങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. അപ്പം ഈ പാഠത്തിലെ 4 പ്രധാനപ്പെട്ട ആശയങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. ഈശോ ദൈവപുത്രൻ, ഈശോ ലോകരക്ഷകൻ, അത് നമ്മൾ ആദ്യ ഭാഗത്ത് പങ്കുവച്ചു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത 2 പോയിന്റ്, ഈശോ ഏകരക്ഷകൻ, ഈശോ എൻ്റെ രക്ഷകൻ. അപ്പോൾ ഇത്രയും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പങ്കുവച്ച 2 ആശയങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഇതിൽ ഞാൻ അണ്ടർലൈൻ ചെയ്യാൻ അല്ലെങ്കിൽ സ്ട്രെസ് ചെയ്ത് പറഞ്ഞ 1-2 വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധാപൂർവ്വം നിങ്ങളുടെ നോട്ടിലേക്ക് എഴുതി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ടെക്സ്റ്റ് കിട്ടിയവർ എത്രയും വേഗം ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഈ പറയുന്ന വൺ വേർഡുകൾ അത് നിങ്ങൾ നോട്ടിലേക്ക് എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിൽ സ്റ്റേ സേഫ് ആയിട്ട് വീട്ടിലിരിക്കുക, പഠിക്കുക. നന്നായിട്ട്. താങ്ക് യു.